കാണുന്ന കമ്പിയിലൂടെ ചെറിയ തോതിൽ കറണ്ട് പാസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ കാണുന്ന കൈതയൊന്നും കഴിക്കാൻ അവർ സമ്മതിക്കില്ല. ആനയും പന്നിയും മ്ലാവും മാനും കുരങ്ങന്മാരും കന്നുകാലികളും മലയണ്ണാനും കയറിയങ്ങ് മെയ്യും. പൈനാപ്പിൾ ആണ്. പിന്നെ മനുഷ്യന്മാരുടെ കാര്യം പറയാനുണ്ടോ? വലിയ രീതിയിൽ ഷോക്കൊന്നും അടിക്കാറില്ല. ചെറിയ രീതിയിലേ കറണ്ട് പാസ് ചെയ്യുന്നുള്ളൂ. ഇവിടെ വനത്തിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഇവർ സാധാരണക്കാർക്ക് കൃഷി ചെയ്യുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ ദിവസം കുട്ടൂസിനും കറുപ്പിനും ചെറുതായിട്ട് കിട്ടിയതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന്മാരിടയ്ക്കൊക്കെ ഇപ്പോഴും ഇറങ്ങാറുണ്ട്. അതിനുള്ള വഴിയൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുമുണ്ട്.